ചിരഞ്ജീവിയും ബാലകൃഷ്ണയും നേർക്കുനേർ ഏറ്റുമുട്ടുന്നു. തെലുങ്കിൽ വമ്പൻ ബോക്സ് ഓഫീസ് പോരാട്ടത്തിനൊരുങ്ങി മെഗാസ്റ്റാർ ചിരഞ്ജീവിയും നന്ദമുരി ബാലകൃഷ്ണയും. അടുത്ത വർഷം സംക്രാന്തി റിലീസ്. ജനുവരി 12 നന്ദമുരി ബാലകൃഷ്ണ നായകനാകുന്ന വീരസിംഹ റെഡ്ഡിയും ജനുവരി 13 ചിരഞ്ജീവിയുടെ വോൾട്ടേർ വീരയും തിയേറ്ററിൽ എത്തുന്നു. പുഷ്പ സംവിധായകന്റെ ചിത്രത്തിൽ പ്രഭാസ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അഭിഷേക് അഗർവാൾ നിർമ്മിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിനായി പ്രഭാസും സൂപ്പർഹിറ്റ് സംവിധായകൻ സുകുമാറും ഒന്നിക്കുന്നു. 2024 ചിത്രം ആരംഭിക്കും. ട്രാൻസ്പോർട്ടർ റീമേക്ക് ബോളിവുഡിൽ. ജെയ്സൺ സ്റ്റാത്തം നായകനായി അഭിനയിച്ച ട്രാൻസ്പോർട്ടർ മൂവിയുടെ ഹിന്ദി റീമേക്കിൽ ഹൃതിക് റോഷനും ടൈഗർ ഷെറോഫും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഫൈറ്ററിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഫെബ്രുവരിയിൽ. ഹൃതിക് റോഷനും സിദ്ധാർത്ഥ് ആനന്ദും ഒന്നിക്കുന്ന ഫൈറ്റർ മൂവിയുടെ സെക്കൻഡ് ഷെഡ്യൂൾ തെലങ്കാനയിൽ ഫെബ്രുവരി 23 തുടങ്ങും. ഹൃതിക് റോഷൻ അവതരിപ്പിക്കുന്ന ഫൈറ്റർ പൈലറ്റ് കഥാപാത്രത്തിന്റെ തുടക്കകാലവും എയർഫോഴ്സ് കേഡറ്റ് ട്രെയിനിങ്ങും ആണ് സെക്കൻഡ് ഷെഡ്യൂളിൽ ഷൂട്ട് ചെയ്യുക. ഹൈ കൺട്രീസ് വരുന്നു. ദിലീപ് മമത കൂട്ടുകെട്ടിന്റെ 2 കൺട്രീസ് മൂവിയുടെ 2 ഭാഗമായ 3 കൺട്രീസ് 2023 അല്ലെങ്കിൽ 2024 ഉണ്ടാകുമെന്ന് ഡയറക്ടർ ഷാഫി പറഞ്ഞിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് റാഫിയാണ്. ചിന്താമണി കൊലക്കേസ് 2 ഭാഗം അടുത്ത വർഷം ആരംഭിക്കും. അഡ്വക്കേറ്റ് LK ആയി സുരേഷ് ഗോപി അഭിനയിച്ച സൂപ്പർഹിറ്റ് മൂവിയായ ചിന്താമണി കൊലക്കേസിന്റെ 2 ഭാഗം അടുത്ത വർഷം ഉണ്ടാകുമെന്ന് ഷാജി കൈലാസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്.